ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഓം ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. ഓം നമോ ഓം നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. ഓം വാസുദേവായ. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മളെ അധ്യായം 12 ഭക്തിയോഗം. ഭക്തിയോഗത്തെ കുറിച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗമാണ്. അപ്പം അതിൽ ഭക്തിയോഗത്തിലുള്ള ലാസ്റ്റ് അധ്യായമാണ് ഇത്, 12ാമത്തെ അധ്യായം ഭക്തിയോഗം. ചെറിയൊരു അധ്യായമാണ്, പക്ഷെ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് 12ാമത്തെ അധ്യായം ഭക്തിയോഗം. പേര് പോലെ തന്നെ ഏറ്റവും വിശേഷപ്പെട്ടതാണ് ഭക്തിയോഗത്തെ കുറിച്ച്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഭാഗവതം ക്ലാസ്സിലും പറഞ്ഞു നിർത്തി അത് തന്നെയാണ് അല്ലെ. ഭക്തിയോഗത്തിലൂടെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഭഗവാനെ അറിയാൻ സാധിക്കുന്നതും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല മാർഗം ഏതാണെന്ന് പറഞ്ഞു, ഭക്തിയോഗമാണെന്ന് കണ്ടു നമ്മൾ. അങ്ങനെയാണ് ഭാഗവതം നമ്മളിപ്പോ നിർത്തിയത്. അതാണ് നമ്മൾ ഈ അധ്യായത്തിൽ പറയുന്നത്, ഭക്തിയോഗം. അപ്പൊ ഇന്നലെ നമ്മൾ ഏത് അധ്യായം കണ്ടേ? വിശ്വരൂപം ദർശിച്ചു അല്ലെ. വിശ്വരൂപ ദർശനം എന്നാ പറയണത്. നമ്മൾ വിശ്വരൂപം കണ്ടു എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഇന്നലെ എന്തൊക്കെയാ പറഞ്ഞത് വിശ്വരൂപത്തില്? ഭഗവാന്റെ വിശ്വരൂപത്തില് അർജുനൻ കുറെ കാര്യങ്ങൾ കണ്ടു അല്ലെ. ഭഗവാൻ അർജുനന് ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു, പിന്നെ നാരായണ രൂപം കാണിച്ചു കൊടുത്തു, പിന്നെ ഭഗവാന്റെ സ്വരൂപമായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപം കാണിച്ചു കൊടുത്തു. എല്ലാ ദേവന്മാരും എങ്ങനെയാണ് ഭഗവാനിൽ ഉൾച്ചേർന്ന് നിൽക്കുന്നത് എന്നുള്ളത് അർജുനൻ ഇന്നലെ കണ്ടു. അപ്പൊ അതിലെടുത്ത് പറയുന്നുണ്ടായിരുന്നു അല്ലെ. എല്ലാവരെയും ഓരോരുത്തരെയും കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാലരൂപം കണ്ടു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ആ ദ്രംഷ്ടകൾക്കിടയിൽ പെട്ട് ചതഞ്ഞറിയുന്നതൊക്കെ ആയിട്ട് അർജുനൻ കണ്ടതായിട്ട് പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്, വിശ്വരൂപം എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതല്ല, ഭൗതിക ലോകത്തിലാണ് ഭഗവാൻ എന്ത് കാണിക്കുന്നത്, വിശ്വരൂപം കാണിക്കുന്നത്. അതായത് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ശരിക്കും എന്ത് കാണിക്കുന്നത്, വിശ്വരൂപം കാണിക്കുന്നത്. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളെല്ലാം പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം അങ്ങനെ അല്ല. അത് കാണിച്ചു കൊടുത്തു, കണ്ടു, അത് കഴിഞ്ഞു, അങ്ങനെയാണെന്നും കൂടി നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഇന്നലത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിരുന്നോ? എന്ത് ഉഷാറില്ല ഇന്ന്? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോ ഇന്ന് അധ്യായം 12 ഭക്തിയോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. ओम नमो भगवते वासुदेवाय. अर्जुन उवाच एवं सततयुक्ताये भक्तास्त्वं परिपासते ये चाप्यक्षरम् अव्यक्तं तेषां योगवित्तमः. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരാണോ അതോ പ്രത്യക്ഷമല്ലാത്ത ആ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്. നമ്മളിപ്പോ തന്നെ ഭാഗവതത്തിൽ നമ്മൾ 2 ദിവസമായിട്ട് അതിനെ കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവര്? എപ്പോഴും ഭഗവത്സേവനത്തിൽ മുഴുകിയിരിക്കുന്നവര്, ഭക്തി സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവര് എന്ന് നമുക്കിപ്പോ മനസ്സിലായി. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്, ഭക്തി സേവനത്തില് ഭഗവാനെ ഒരു വ്യക്തിയായിട്ട് ആരാധിക്കുന്നവരാണോ അപ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ ആ കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് അർജുനൻ ചോദിക്കുന്നു. അർജുനൻ ചോദിക്കുന്നതിന് 2 കാരണമുണ്ട്. ഒന്ന് അർജുനൻ അറിയണം, പിന്നെ രണ്ടാമത് അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്. അർജുനൻ എങ്ങനെയാണ് ഭഗവാൻ ആരാധിക്കുന്നത്? സാഖ്യരൂപ. എങ്ങനെ? ശ്രീകൃഷ്ണൻ
സഖ്യരൂപത്തിൽ ശ്രീകൃഷ്ണൻ അതായത് വ്യക്തി രൂപത്തില് അല്ലെ. അപ്പൊ അർജുനന്റെ നിലപാട് ശരിയാണോ എന്ന് കൂടി ആർക്കറിയാനുണ്ട്? അർജുനൻ അറിയാനുണ്ട്. അപ്പൊ അതും കൂടിയാണ് പറഞ്ഞിട്ടാണ് അർജുനൻ ചോദിക്കുന്നത്, ഏതാണ് കൂടുതൽ പരിപൂർണതയുള്ളത് എന്ന്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യമനോ യേ മാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധായ പരയോപേത സമേ യുക്ത തമാമതഃ തമാമതഃ. ഓക്കെ. അപ്പൊ ഇവിടെ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എപ്പോഴും എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ പറയാണ്, എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക. ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ഭഗവാൻ ഒരു വ്യക്തിയായി കണ്ട് ദൃഢവിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതില് മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ പറയണം. അപ്പൊ പരിപൂർണതയുള്ളവര് എങ്ങനെയുള്ളവര് തന്നെയാണ്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയണം. അതായത് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കണ്ടിട്ട് ആ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവർ തന്നെയാണ് പരിപൂർണതയുള്ളവർ എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എന്നിട്ട് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഏതോക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പരിപാസത്തെ സർവത്ര ഗമചിന്യം ച കുടസ്ഥാമജലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്ത്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതായത് ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഭഗവാൻ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മളോട് പറഞ്ഞു, എന്താണ്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളതെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. വീണ്ടും അടുത്ത ശ്ലോകത്തിൽ പറയാണ്, പക്ഷെ എന്നിരുന്നാലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ കാണുന്ന സർവജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ടിരിക്കുന്നവര്, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവര് ഭഗവാനെ എങ്ങനെയാണ് പറയുന്നത് അവിടെ? ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത്, അതായത് ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്ത അവ്യക്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള അചിന്ത്യമായിട്ടുള്ള സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതിന്, അതായത് ആ നിരപേക്ഷ തത്വത്തിന്റെ വ്യക്തിശൂന്യ സങ്കല്പത്തെ വ്യക്തി പൂർണ്ണമായിട്ടും ഉപാസിക്കുന്നവരും എവിടെ തന്നെ എത്തും? എന്നിൽ തന്നെ പ്രാപിക്കും. അപ്പൊ വ്യക്തിശൂന്യ സങ്കല്പത്തെ, അതായത് നിർവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരും ഒടുവിൽ എവിടേക്ക് എത്തും? ഒടുവിലെത്തുന്ന ഭാവം പറയണം. അവരും എവിടേക്ക് തന്നെ എത്തും? ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ എന്താണ്? അവർക്ക് കുറെ സമയമെടുക്കും. അവിടെ എന്താണ് പറയുന്നത്? ഇവിടെ ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവത് പിരവാപ്യതേ. നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞപ്പോലെ ഭാഗവതത്തിൽ കോട്ട് ചെയ്ത ശ്ലോകമായിരുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ആ പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് മുന്നേ പ്രയാസമേറും, ശരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയാണ്, വ്യക്തിശൂന്യ ഭാവത്തില് ഭഗവാനെ ഒരു വ്യക്തിയല്ലാതെ ആരാധിക്കുന്നവർക്ക് ഭഗവാനില് പ്രാപിക്കാനുള്ള അതിന് പ്രയാസം കൂടുതലായിരിക്കും അവർക്ക്. അങ്ങനെയുള്ളവരും ഭഗവാനിലേക്ക് തന്നെ എത്തും. പക്ഷെ അവർക്ക് എന്താണ്? പ്രയാസം കൂടുതലാണ്. അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യമായ ഭാവത്തിലെ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്, പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ ശാരീരിക ബോധത്തിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ച്, അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവര്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നവർ, അത്തരത്തിലുള്ളവർക്കോ ഈ പറഞ്ഞ കാര്യത്തിൽ മുന്നേറാനായിട്ട് വളരെ പ്രയാസമാണ്. മാത്രമല്ല ഭഗവാനെ വ്യക്തിശൂന്യ ഭാവത്തിൽ ആസക്തരായവർക്കോ അവർക്കും ഇത് പ്രയാസമാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഭഗവാനെ വ്യക്തിഭാവത്തിൽ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായതെന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, പക്ഷെ വ്യക്തിശൂന്യ ഭാവത്തിൽ ആരാധിക്കുന്നവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. പക്ഷെ അതെങ്ങനെയാണ്? അവരുടെ ആ പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ് എന്നും ഭഗവാനോട് പറയുകയാണ്. അപ്പൊ വ്യക്തിഭാവം തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. മറ്റുള്ളവർക്കും എത്താൻ സാധിക്കും, പക്ഷെ സമയമെടുക്കും. അതിന് പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കുമെന്ന് ഭഗവാനോട് പറയാണ്.
തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായും നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികളെന്ന് ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ആ പ്രക്രിയ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹരൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ നമുക്ക് പറയുന്നത് തെരുവില് നമ്മളിപ്പോ തപാൽ പെട്ടികൾ പല സ്ഥലത്തും നമുക്ക് എന്ത് കാണാം, തപാൽ പെട്ടികൾ കാണാം. അപ്പൊ നമ്മളിപ്പോ മെയിൻ ആയിട്ടുള്ള പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ലെറ്റർ ഇടുന്നതിന് പകരം ആ പോസ്റ്റ് ഓഫീസുകാർ സ്ഥാപിച്ചിട്ടുള്ള തെരുവിൽ സ്ഥാപിച്ചിട്ടുള്ള ആ ആധികാരികമായ തപാൽ പെട്ടികളിൽ നമ്മൾ കത്തിട്ടാലും നമ്മളെ അഡ്രസ്സ് എഴുതിയ സ്ഥലത്ത് തന്നെ ആ കത്ത് കിട്ടും. പക്ഷെ ഇതല്ലാത്ത ആധികാരികമല്ലാത്ത പല പെട്ടികളുണ്ടാവും റോഡില്, അതിൽ കൊണ്ട് ലെറ്റർ ഇട്ടാലോ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ആ കത്ത് എവിടെ എത്താൻ പോകില്ല, അത് അവിടെ തന്നെ കിടക്കും. അതേപോലെ തന്നെയാണ് പറയുന്നത് അർച്ചാവിഗ്രഹത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഈ അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രാതിനിധ്യമുള്ളതാണ്. അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള വിഗ്രഹ രൂപമാണ് എന്ത്, അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അതായത് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം. നമ്മളിപ്പോ ഭഗവാനെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഭൗതിക മാലിന്യം നിറഞ്ഞതായത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കില്ല, നമുക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ പറയുന്നുണ്ട് അല്ലെ ഭഗവത്ഗീതയില്, നമ്മള് ഈശോപന് ഭക്തിരസാമൃത സിന്ധുലൊരു ശ്ലോകം നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ട്. നാഥ ശ്രീകൃഷ്ണ നാമാതി നാ ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയഹേ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്, അപൂർണമായിട്ടുള്ളതാണ്. അത് ഭൗതിക മാലിന്യങ്ങൾ നിറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിശുദ്ധമാകാതെ നമുക്ക് എന്ത് സാധിക്കില്ല, ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്ന രീതിയിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാകാവുന്ന വിധത്തില് ആ ഭൗതികമായിട്ടുള്ള മൂലകങ്ങൾ കൊണ്ട് എന്താ പറയാ, ഭൂമി, ജലം, അഗ്നിവായു, ആകാശം എന്ന് പറയുന്ന നമ്മുടെ ഈ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ ആ രൂപം, അതാണ് എന്ത്, അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രപഞ്ചത്തിലെ ഈ ഭൗതികമായ മൂലകങ്ങൾ കൊണ്ട് എന്തൊക്കെയാണ് പറയാം, ഭൗതിക മൂലകങ്ങൾ പറയുമ്പോൾ മണ്ണ് കൊണ്ടാകാം, പിന്നെ അതുപോലെ തന്നെ ലോഹം കൊണ്ടാകാം, പിന്നെന്താണ് മരം കൊണ്ടാകാം. അതായത് നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ കൊണ്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഈ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഭഗവാന്റെ ആ പ്രാതിനിധ്യമുള്ള ഒരു രൂപം, അതാണ് എന്ത്, അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഈ അർച്ചാവിഗ്രഹങ്ങള് ഭഗവാന്റെ അവതാരം തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്ത് കാണാൻ സാധിക്കില്ല, ആരെ കാണാൻ സാധിക്കില്ല, ഭഗവാനെ കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് കാണാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ ആ വിഗ്രഹ രൂപം, അതാണ് എന്ത്, അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. ഭഗവാന്റെ അവതാരം തന്നെയാണ് എന്ത്, അർച്ചാവിഗ്രഹങ്ങൾ. ഭഗവാന്റെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരം തന്നെയാണ്. നമുക്ക് ദർശിക്കാവുന്ന രീതിയിൽ നമുക്ക് അർച്ചനകൾ നടത്താനും നമുക്ക് ഭഗവാനിൽ സേവനങ്ങൾ ചെയ്യാനുമുള്ള ഭഗവാന്റെ ഒരു രൂപം, ഈശ്വര രൂപം, അതാണ് എന്ത്, വിഗ്രഹ രൂപമാണ് അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ നമ്മൾ ഈ അർച്ചാവിഗ്രഹത്തിൽ അർപ്പിക്കുന്നത് മുഴുവൻ ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും, ഭഗവാനെ സ്വീകരിക്കാൻ സാധിക്കും. അതാണ് തപാൽ പെട്ടിയെ ഉദാഹരണം പറഞ്ഞത്. കാരണം അർച്ചാവിഗ്രഹങ്ങള് ഭഗവാന്റെ അവതാരമാണെന്ന് പറഞ്ഞു. അപ്പൊ അർച്ചാവിഗ്രഹങ്ങളിൽ അർപ്പിക്കുന്നത് ഭഗവാൻ സ്വീകരിക്കുകയാണ്. അപ്പൊ നമ്മൾ തപാൽ പെട്ടികളിൽ ലെറ്റർ ഇട്ട് കഴിഞ്ഞാൽ നിർദ്ദേശിച്ച ആ അഡ്രസ്സിൽ തന്നെ എത്തുന്ന പറയുന്ന പോലെ അർച്ചാവിഗ്രഹങ്ങളിൽ അർപ്പിക്കുന്നത് മുഴുവൻ ആർക്ക് സ്വീകരിക്കാം, ഭഗവാനെ സ്വീകരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരാ അനന്യനൈവ യോഗേന മാം ധ്യായന്ത ഉപാസത്തെ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമീനാശിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുന്ന പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എന്നാല് എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ തന്നെ എന്ത് ചെയ്യും, ഞാൻ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. അപ്പൊ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നിവിടെ ഭഗവാൻ പറയണം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് മനസ്സിലാക്കി തരാണ്, വിശദമാക്കി തരാണ്.
ഈ ശ്ലോകത്തില് എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാൻ പറയാണ് ഭഗവാനെ ധ്യാനിക്കുക, എപ്പോഴും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭക്തി മനസ്സ് മുഴുവൻ എങ്ങനെയാണ് അചഞ്ചലമായ ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ട് പോരുന്നവരെ ഭഗവാൻ എളുപ്പത്തിൽ തന്നെ വേഗത്തിൽ തന്നെ ഭഗവാൻ എന്ത് ചെയ്യും? ആ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് ആ ഭക്തിയുടെ സേവനത്തിന്റെ ഭക്തിയോഗത്തിന്റെ മൂല്യത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞത്. ഭക്തിയോട് കൂടി ഭഗവാനെ ആരാധിക്കുന്നവര്, ഭഗവാനെ സേവിക്കുന്നത് ആരാണോ അവരെ ഭഗവാൻ പെട്ടെന്ന് തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഭക്തിയോഗം അത്രയും പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ പറയാണ്. ഇവിടെ നമുക്ക് നമ്മളുടെ ഒരു അവസ്ഥയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഈ പിക്ചറിലൂടെ. പിക്ചറില് നമ്മൾ കാണുന്നത്, നമ്മൾ കുറെ കാര്യങ്ങൾ ഇതിൽ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ ഇതില് ഫസ്റ്റ് നമുക്ക് പറയാം, അവിടെ മരം, ആ ഭൗതിക പ്രകൃതിയാണ് നമ്മൾ എന്ത് ഉദ്ദേശിക്കുന്നത്? ആ മരം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രകൃതി, അതായത് ഇപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലാണല്ലോ, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ നമ്മളെ ജന്മം, അതാണ് ഭൗതിക പ്രകൃതിയാണ് മരമായിട്ട് പറയുന്നത്. ആന എന്ന് പറയുന്നത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലം, കഴിഞ്ഞ ജന്മത്തിലെ നമ്മുടെ കർമ്മഫലമാണെന്ത് ആന എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് ഈ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നതാണ് ആര്? നമ്മളാണ് ഈ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നത്, ജീവാത്മാക്കള്. ആ തൂങ്ങിക്കിടക്കുന്ന മരത്തിന്റെ ആ കൊമ്പില് 2 എലികൾ ഇരിക്കുന്നുണ്ട്. രാവും പകലുമാണ് അത് 2 എലികള്, ഒന്ന് രാവ് ഒന്ന് പകൽ. അതെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ കൊമ്പ് കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. സൂക്ഷിച്ചു നോക്കിയാൽ കാണല്ലോ, അവിടെ കഴിച്ചിട്ട് കുറച്ചിങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ 2 എലികള് രാവും പകലും അതെന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അതിന്റെ മേലെ തേനീച്ചയുടെ കൂട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ തേനീച്ച കൂട് കാണുന്നുണ്ടല്ലോ. അപ്പൊ തേനീച്ചകൾ എന്ന് പറഞ്ഞാല് ദുഃഖങ്ങളായിട്ടുള്ള നമ്മുടെ കർമ്മഫലങ്ങളാണ് എന്ത്? തേനീച്ചകള്. ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലം തേനീച്ചകള്. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് അതിൽ നിന്ന് തേൻ ഇറ്റിറ്റ് വീഴുന്നത് കാണാം. ചെറിയതായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേൻ ഇറ്റിറ്റ് വീഴുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ഇറ്റിറ്റ് വീഴുന്ന തേൻ എന്ന് പറഞ്ഞാല് നമ്മുടെ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ്. വല്ലപ്പോഴും വീഴുന്ന തേൻ എന്ന് പറഞ്ഞാല് സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. ആ ജീവാത്മാവ് എന്ത് ചെയ്യാണ്? നാക്ക് നീട്ടിട്ട് ആ തേൻ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവിടെ തൊട്ടടുത്ത് ഭഗവാൻ കൈനീട്ടി നിൽക്കുന്നുണ്ട്. താഴെ ഒരു കുളത്തില് എന്ത് കാണാം? സർപ്പങ്ങൾ കാണാം. ഈ സർപ്പങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മൾ അടുത്ത ജന്മത്തെ അല്ലെങ്കിൽ മൃത്യുവിനെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഈ സർപ്പങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളാ കഷ്ടപ്പെട്ട് നമ്മളവിടെ ആ വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മള് അവിടെ എന്താണ്? തൂങ്ങിക്കെടുക്കാണ് നമ്മള് വല്ലപ്പോഴും കിട്ടുന്ന ആ തേനിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യണം? ആ തേനീച്ചയുടെ കുത്തും കൊണ്ട്, അതായത് ഭൗതികമായിട്ടുള്ള സുഖ ദുഃഖങ്ങളാണ് ഇവിടെ പറഞ്ഞത്. സുഖം എന്ന് പറഞ്ഞ ദുഃഖം എന്ന് പറഞ്ഞ തേനീച്ചകളും, സുഖം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കിട്ടുന്ന തേനും. ആ വല്ലപ്പോഴും കിട്ടുന്ന തേനിന് വേണ്ടിയിട്ട് നമ്മൾ ഈ തേനീച്ചയുടെ കുത്തും കൊണ്ട് നമ്മൾ ആ മരത്തിൽ തൂങ്ങിക്കെടുക്കുക. ആ നമ്മൾ കാണുന്നത് എന്ത് മാത്രമേ ഉള്ളൂ? വല്ലപ്പോഴും കിട്ടുന്ന തേൻ മാത്രമേ കാണുന്നുള്ളൂ. തൊട്ടടുത്ത് ഭഗവാൻ കൈ നീട്ടുന്നുണ്ട്. നമ്മൾ ഒന്ന് തിരിഞ്ഞ കൈ നീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഒന്നുകിൽ ആ രാവും പകലും 2 എലികള് ആ വൃക്ഷത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അത് ഒടിഞ്ഞ് നമ്മൾ എവിടേക്ക് വീഴും? അടുത്ത മൃത്യുവിലേക്ക് വീഴും. നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമുക്കത് സംഭവിക്കുന്നുള്ള നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ എന്തുമാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് കടിച്ചു കൂടി കെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പിടിച്ച് ഇവിടെ തന്നെ കെടുക്കുക ചെയ്യണം. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് മോചനം നേടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ആഗ്രഹിക്കില്ല. നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് കൈ നീട്ടി നിൽക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ഒന്ന് കൈ നീട്ടി കൊടുത്താൽ മതി, നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളവിടെ കടിച്ചു തൂങ്ങിക്കെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ എല്ലാവരുടെ അവസ്ഥ. മയ്യാവേ മന ആത്വസ്വ മയി ബുദ്ധിം നിവേശയ നിവാശിഷ്യസി മയ്യേവ അഥാ ഊർധം ന സംശയ. പരമദിവ്യോത്തമ പുരുഷൻ. ഇനി പറയുന്നത് അടുത്ത ശ്ലോകം തൊട്ട്, ഇനി 8ാമത്തെ ശ്ലോകം തൊട്ട് എങ്ങനെയാണ് ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട്. അപ്പൊ എല്ലാവർക്കും ഒരേപോലെ ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഭക്തിയോഗം അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം പല തരത്തിലും നമുക്ക് ചെയ്യാം. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അല്ലെ, ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ എന്തുണ്ടാവണം? ഒരു പ്രവൃത്തി ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പൊ അത് പല തരത്തിൽ നമുക്ക് ചെയ്യാം. എല്ലാവർക്കും ഒരുപോലെ ചെയ്യാനായിട്ട് സാധിക്കണമെന്നില്ല.
അപ്പോൾ ഇവിടെ അടുത്ത ശ്ലോകം തൊട്ട് 8ാമത്തെ ശ്ലോകം തൊട്ട് 8, 9, 10, 11, 12 5 ശ്ലോകങ്ങളിൽ പറയുന്നത് ഇനി നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാം, ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് അടുത്ത 5 ശ്ലോകങ്ങളിൽ പറഞ്ഞു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം പറയുന്നു, അതായത് 100 മാർക്ക് ഒന്നാമത്തേന്, പിന്നെ ഓരോന്നിനും മാർക്ക് കുറഞ്ഞു കൊണ്ടേയിരിക്കും. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യം പറയുന്നത്. ഇങ്ങനെയൊക്കെ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം എന്നുള്ളത് നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, മയ്യാ വേമന ആതസ്വ മയി ബുദ്ധി നിവേശയ നിവശിഷ്യസി മയ്യേവ അഥാ ഊർധം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക, അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ആദ്യം തന്നെ പറയുന്നത് എന്താണ്? മനസ്സിൽ നമ്മള് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നമ്മൾ സ്വമേധയാ തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ ബുദ്ധി ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന് സേവനം ചെയ്യുക. നമ്മൾ ആരും പറഞ്ഞിട്ടല്ല, നമ്മൾ തന്നെത്താനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാനില് മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധി വ്യാപരിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭാഗവതം കേൾക്കുന്നു, ഭഗവത്ഗീത പഠിക്കുന്നു. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വയം തന്നെ ചെയ്യാണ്. നമ്മൾ ആരും പറയാതെ നമ്മൾ തന്നെത്താനെ നമ്മൾ ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് എന്താണ്? എല്ലായ്പ്പോഴും ഭഗവാനിൽ തന്നെ വാഴുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. അപ്പോ ഇവിടെ പറയുന്നത് ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ, ഒരു ഭക്തൻ ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും എന്ത് ചെയ്യും? രാധാറാണിയും ആ ഭക്തന്റെ നാവിന്മേൽ നൃത്തമാടുന്നു എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് ഒരു ഭക്തൻ നൈവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ ഭഗവാനും രാധാറാണിയും ആ ഭക്തന്റെ നാവിന്മേൽ നൃത്തമാടും. മാത്രമല്ല ഭക്തൻ ഭഗവാനുമായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് സ്വയം ആസ്വദിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ ഒന്നാമത്തെ പറയുന്നത് എന്താണ്? ആരാണോ ഭക്തിയോടുകൂടി ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കാനാണ് പറയുന്നത്. അപ്രകാരം ചെയ്യുന്നവർക്ക് എപ്പോഴും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത്, ഭഗവാനിൽ തന്നെ വാഴുമെന്നുള്ളതിന് യാതൊരു സംശയവും അത് അവര് സ്വയം ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണത്. ഇനി അത് ചെയ്യാൻ സാധിക്കില്ല, എല്ലാവർക്കും സാധിക്കുന്ന കാര്യമില്ല. ആരും പറയാതെ തന്നെ സ്വന്തമായിട്ട് നമ്മൾ എപ്പോഴും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുക, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അത് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് രണ്ടാമത്തെ മെത്തേഡ് പറയാണ്. എങ്ങനെയാണ് രണ്ടാമത്തെ ഭക്തിയുത സേവനത്തിന്റെ രണ്ടാമത്തെ മെത്തേഡ് പറയുന്നു? അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥോ മാമിച്ചാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പോൾ ഫസ്റ്റത്തത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നമ്മൾ സ്വമേധയാ ചെയ്യാണത്. അതെല്ലാവർക്കും സാധിക്കണമെന്നില്ല. അതിന് നമുക്ക് എന്താണ്? നമ്മൾ പൂർവ്വജന്മത്തിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർക്കാണ് അതൊക്കെ സാധിക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ പറ്റാത്തവർക്കാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്. അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ എന്ന് പറഞ്ഞാല് അപ്പൊ നമ്മൾ എന്താണ്? നമ്മളത് വളർത്തിയെടുക്കാണ്. നമുക്കത് സ്വമേധയാ വരുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മളത് വളർത്തിയെടുക്കുന്നു. അതായത് എന്താണ് ഇവിടെ പറയുന്നത്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ വെച്ചിട്ട് വളർത്തിയെടുക്കാന്ന് പറഞ്ഞാല് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒന്നാമത്തെ പറഞ്ഞ പോലെ സ്വമേധയാ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് അതിനെന്ത് ചെയ്യാം? സഹായം തേടാം. മറ്റുള്ളവരുടെ സഹായത്തോടെ നമ്മൾ ചെയ്യാം. ഇപ്പൊ നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഗുരു പറയുന്നത് അനുസരിച്ചുകൊണ്ട് ഇപ്പൊ നമ്മളോട് ഒരാൾ പറഞ്ഞു തരാണ്, നമ്മൾ രാവിലെ നിങ്ങൾ മംഗളാരതി അറ്റൻഡ് ചെയ്യണം, രാവിലെ ഭാഗവതത്തിന്റെ ക്ലാസ് കേൾക്കണം, ഭഗവത്ഗീത പഠിക്കണം, നാമം ജപിക്കണം എന്നിങ്ങനെ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? അവര് പറയുന്നതനുസരിച്ച് അവര് പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്യാൻ നോക്കുക.
അതാണ് രണ്ടാമത്തെ പറയണത്. ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രാപിക്കാൻ ചെയ്യാൻ പറയുന്നു പറഞ്ഞാല് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് ആ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നു. രാവിലെ മംഗളാരതിക്ക് എഴുന്നേൽക്കുന്നു, അത് അറ്റൻഡ് ചെയ്യുന്നു, പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സുകൾ കേൾക്കുന്നു, നാമം ജപിക്കുന്നു. ഇതൊക്കെ ആരാണ്? നമ്മൾ സ്വയം ചെയ്യല്ല, നമ്മളോട് ഒരാൾ പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്യണം. നമുക്ക് ഇഷ്ടമുണ്ടായിട്ട് ചെയ്യണതാവണമെന്നില്ല, പക്ഷെ ആ വ്യക്തി പറയുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു പോകുന്നു? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? ഈ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നാമത്തിൽ പറഞ്ഞു അല്ലെ, നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കാനും ഭാഗവതം കേൾക്കാനും. ഇപ്പൊ നമ്മൾ പറയുന്ന പോലെ രാവിലെ നമ്മൾ പറയുന്നു മംഗളാരതി അറ്റൻഡ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇഷ്ടമില്ലെങ്കിലും ഈ മാതാജി എന്നും പറയണല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറും. അതുപോലെ തന്നെ ക്ലാസ്സിൽ എന്നും കയറണം നമ്മ പറയും. അപ്പോൾ ഇതേപോലെ തന്നെ അയ്യോ എന്നും കണ്ടില്ലെങ്കിൽ ചോദിക്കില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് 100% ഇഷ്ടം ഉണ്ടാവണമെന്നില്ല, പക്ഷെ ഇപ്പൊ ഞാനെന്നും പറയണതല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കയറാം. അപ്പൊ ഇതൊക്കെ എന്താണ്? രണ്ടാമത്തെ മെത്തേഡിലാണ്. അത് നമ്മൾ ഭക്തിയോഗത്തിന്റെ അത് നമുക്ക് മുഴുവനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്താണ്? നമ്മളൊരു വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മളത് ചെയ്യുന്നു. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത്. നമ്മൾ അങ്ങനെ അതിനുള്ള ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കുകയാണ്. നമ്മളിൽ ഇല്ല അത്, പക്ഷെ നമ്മളത് ചെയ്ത് വളർത്തിയെടുക്കുക. അതാണ് രണ്ടാമത്തെ കാര്യത്തിൽ രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത്. അങ്ങനെ നമുക്ക് ആഗ്രഹം വളർത്തിയെടുത്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും ഒന്നാമത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞത്. അപ്പൊ ഒന്നാമത്തെ ചെയ്യാൻ സാധിക്കാത്തവർക്ക്, സ്വമേധയാ ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് രണ്ടാമത്തെ, ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് ആ നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹം വളർത്തിയെടുക്കണം. അപ്പൊ 2 മെത്തേഡ് പറഞ്ഞു. ഇനി ഇതും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. ഇതും എല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം നമ്മളോട് പറയുന്നത് എന്താണ്? അപ്യസ്യപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമ വാപ്സ്യസി. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ എന്ത് പറയുന്നു? ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഭഗവാൻ പറയാണ്, എനിക്ക് വേണ്ടി പ്രവർത്തിക്കൂ, എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. അപ്പൊ മൂന്നാമത്തെ പറയാണ്, നിനക്ക് എന്ത് ചെയ്യാം? നീ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം. അങ്ങനെ ചെയ്താലും നിനക്ക് എന്ത് സാധിക്കും? പൂർണ്ണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? നമുക്ക് അതെല്ലാം ചെയ്യാം. ഭഗവാനെ പ്രചരിപ്പിക്കുക, ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുക. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നു? ഭഗവാന്റെ അമ്പലങ്ങൾ പണിയാനായിട്ട് സഹായം ചെയ്തു കൊടുക്കുക. അതല്ലെങ്കിൽ ഭഗവാന് ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, ശാസ്ത്രങ്ങൾ ഇത് മുഴുവനും അച്ചടിക്കാനായിട്ട് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഇതൊക്കെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ പറയുന്നത് ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പർ കട്ടിങ് കാണുന്നില്ലേ? അത് ശ്രീല പ്രഭുപാദയുടെ ശിഷ്യനായിട്ടുള്ളൊരു എന്താണ് പറയുക, ഒരു പ്രഭുവാണ്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്? നമ്മളെ ഇസ്കോൺ മായാപൂരിലുള്ള ടെമ്പിൾ, നമ്മൾ മെയിൻ ആയിട്ടുള്ള ഹെഡ് ക്വാർട്ടർ എന്ന് പറഞ്ഞ ടെമ്പിൾ, അവിടെ വേദിക് പ്ലാനറ്റോറിയം, അപ്പൊ അത് ചെയ്യാനായിട്ട് ചന്ദ്രോദയ മന്ദിർ അത് സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം എന്താണ് കുറേ പൈസ കൊടുത്തു സഹായിച്ചു. കാരണം നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം, കാരണം എല്ലാവർക്കും എന്ത് സാധിക്കില്ല? ഒന്നാമത്തെ കാര്യം ചെയ്യാൻ സാധിക്കില്ല, രണ്ടാമത് പറഞ്ഞ കാര്യം സാധിക്കില്ല. അപ്പൊ മൂന്നാമത്തെ മെത്തേഡാണ് പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ ഓഫീസ് പണിയാനായിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ഓഫീസ് പണിയാൻ സഹായിക്കാം, ക്ഷേത്രം ഉണ്ടാക്കാനായിട്ട് സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ഭഗവാനെ കുറിച്ച് പറയുന്ന ക്ലാസ്സുകൾ നമ്മൾ എടുക്കാണ്. അപ്പൊ ഈ ക്ലാസ്സിന്റെ ലിങ്കുകൾ മറ്റുള്ളവർക്ക് കൊടുത്ത് സഹായിക്കാം. ഇതൊക്കെ എന്താണ്? ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനമാണ്. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ പ്രചരിപ്പിക്കുക, ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ മൂന്നാമത്തെ മെത്തേഡാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. ഇനി ഇതും ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കൂ, അങ്ങനെയുള്ളവർക്കാണ് അടുത്തത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മൂന്നാമത്തെ ബാക്കി, സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. ഇത്തരം പ്രവൃത്തിയിൽ താല്പര്യം വളർത്തിയെടുക്കാം. തന്റെ കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾക്ക് അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ചെലവാക്കാവുന്നതാണ്. അപ്പൊ കർമ്മത്തിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ സേവനത്തിനായിട്ട്
എത്താനായിട്ട് ഉപയോഗിക്കുന്നു. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സോമനസാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ സമുന്നതയിലെത്താനും പരിപൂർണത നേടാനും സഹായിക്കും. അപ്പൊ ഇതും നമ്മൾ എന്തിലേക്ക് എത്തിക്കും? പരിപൂർണത നേടാനായിട്ടും നമ്മളെ ആ ഈ ഭഗവാന്റെ ആ പ്രേമം സമുദ്രത്തിലെത്താനായിട്ട് നമ്മളെ സഹായിക്കുമെന്ന് പറയുന്നു. അപ്പൊ മൂന്നാമത്തെ പറഞ്ഞു. ഇനി നാലാമത്തെ മെത്തേഡ് എന്താ പറയുന്നത്? ഇതും സാധിക്കാത്തവർക്ക് അഥൈതാതപ്യശക്തോസി കർത്തും മത്യോഗമാശ്രിതഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരൂയതാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. ഇനി ഇതും നിനക്ക് ഈ 3 കാര്യം പറഞ്ഞു. അപ്പൊ ആദ്യം തന്നെ സ്വമേധയാ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞില്ല. നമ്മള് മനസ്സും ബുദ്ധിയും ഭഗവാനില് ഉറപ്പിച്ചുകൊണ്ട് ചെയ്യുക, അതാണ് ഒന്നാമത്തെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭക്തിയോഗത്തില് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതെല്ലാവർക്കും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞു, ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അതും പറ്റാത്തവരോട് പറഞ്ഞു ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ഇനി ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനും പറ്റാത്തവർ, അതായത് ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാൻ അറിയാനുള്ള വഴിയാണ് ഭഗവാൻ നാലാമത്തെ മെത്തേഡ് പറയുന്നത്. കാരണം എല്ലാവരും ഭക്തിയിലൂടെ ഭഗവാൻ അറിയാൻ ശ്രമിക്കുന്നവരല്ല. അപ്പൊ ഭക്തി ഇല്ലാത്തവർ, അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. ഭക്തി ഇല്ലാത്തവർക്കും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതിനാണ് നാലാമത്തെ മെത്തേഡിൽ എന്താ പറയുന്നത്? എന്നെ കുറിച്ചുള്ള ബോധത്തോടെ പ്രവർത്തിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ സർവകർമ്മ ഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതായത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും എന്താവണമെന്നില്ല? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവരാവണമെന്നില്ല. അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യണമെങ്കിൽ വീട്ടിൽ നിന്നും നമുക്ക് സപ്പോർട്ട് വേണം. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാത്തവർക്ക് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, അതായത് ആശുപത്രികൾക്ക് സഹായം ചെയ്യാം, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് അത്തരത്തിലുള്ള സംഘടനകൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ദാനം ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം? ആ ചെയ്യുന്ന പ്രവർത്തികളിലൂടെ നമുക്ക് എന്തിലേക്ക് എത്താൻ സാധിക്കും? ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ സാമൂഹ്യ സേവനം, സാമുദായിക സേവനം, രാജ്യസേവനം, ഇത്തരത്തിലുള്ള സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ എന്താണ്? ഒരു തരത്തിൽ നമ്മൾ കർമ്മത്തിന്റെ ഫലങ്ങൾ ത്യജിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോൾ അറിയാതെ പതുക്കെ നമുക്ക് പെട്ടെന്ന് നമ്മൾ എത്തുന്നല്ല, അത് ചെയ്തു വരുമ്പോൾ പതുക്കെ നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? നമുക്ക് ഭഗവാനിലേക്ക് അടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്കും എന്താവാം? ഒരു ഭക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നാലാമത്തെ മെത്തേഡ്. അതായത് ഭക്തി ഇല്ലാത്തവർക്കും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. ഇപ്പൊ എല്ലാവർക്കും, ഇപ്പൊ ഒരാളോട് നമ്മൾ പറയാണ്, അപ്പൊ അമ്പലം പണിയാൻ സഹായിക്കാൻ പറഞ്ഞാൽ അവർ ചെയ്യില്ല. അവർക്ക് അതിനോട്, കാരണം അവരുടെ മനസ്സിൽ അതിനോടുള്ള ഒരു ആഗ്രഹമില്ല, ഭക്തിയില്ല. പക്ഷെ നേരെ മറിച്ച് ഒരു അനാഥാലയത്തിൽ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സ്ഥാപനങ്ങളിലേക്ക് കുറച്ച് സംഭാവന കൊടുക്കാൻ പറഞ്ഞാൽ അവരത് ചെയ്യും. കാരണം ചിലവർക്ക് എന്താണ്? അതിലോടാണ് താല്പര്യം വരുന്നുണ്ടാവുക. അതായത് അവര് ഭഗവാനേക്കാളും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഭഗവാൻ അറിയാനുള്ള അവസരമാണ് ഭഗവാൻ ഇതിൽ പറയുന്നത്, നാലാമത്തേൽ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് ഉള്ള ബോധത്തോടു കൂടി പ്രവർത്തിക്കാൻ കഴിയില്ലെങ്കിൽ സർവകർമ്മത്തിന്റെ ഫലങ്ങളും എന്ത് ചെയ്യാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആർക്ക് സമർപ്പിക്കുകയാണ്? അവിടെ ഭഗവാന് സമർപ്പിക്കാനായിട്ട്, അതായത് ഒരു സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ഭഗവാനല്ല, ഒരു സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് പതുക്കെ ഇതിലേക്ക് എത്താനായിട്ട് സാധിക്കും, അത്തരത്തിലുള്ള കർമ്മത്തിന്റെ പ്രവർത്തികളിലൂടെ. കാരണം അത് ചെയ്തു വരുമ്പോൾ അങ്ങനെ അതെങ്ങനെയാ സംഭവിക്കുന്നത്? നമ്മൾ ഇത്തരത്തിൽ കർമ്മം ചെയ്തു വരുമ്പോൾ നമുക്ക് മനഃശുദ്ധി ഉണ്ടാകും. അങ്ങനെ മനഃശുദ്ധി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് കൃഷ്ണാവബോധം ഉൾക്കൊള്ളാനായിട്ട് നമ്മൾക്ക് തുടങ്ങും. അതാണ് നാലാമത്തെ. ഇനി ഇതും സാധിക്കുന്നില്ലെങ്കിലോ? അഞ്ചാമത്തെ പറയാണ്, ശ്രേയോ ഹി ജ്ഞാനം അഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യത്തെ ധ്യാനാത് കർമ്മഫലത്യാഗ ചാന്തീരനന്തരം. ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ജ്ഞാനാർജനത്തിന് ശ്രമിക്കണം, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ജ്ഞാനത്തെക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ധ്യാനം. ധ്യാനത്തിലൂടെ നമുക്കറിയാം എന്ത് സാധിക്കും? പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും. ധ്യാനത്തെക്കാൾ വിശിഷ്ടമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പം ധ്യാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ധ്യാനത്തിന് സാധിക്കും. ധ്യാനത്തിലൂടെ നമ്മൾ ആരെ ധ്യാനിക്കുന്നത്? പരമാത്മാവിനെ ധ്യാനിച്ച് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാം, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ 5 തരത്തിൽ പറഞ്ഞു. ഒന്നാമത്തെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ബുദ്ധി മനസ്സും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക.
രണ്ടാമത്തത് സ്വമേധയാ നമുക്കത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ഗുരുവിനെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. രണ്ടാമത്തത് അതും സാധിച്ചില്ലെങ്കിൽ മൂന്നാമത്തത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അമ്പലങ്ങൾ പണിയാനും ഇതേപോലെ തന്നെ ഓഫീസ് പോലുള്ള കെട്ടിടങ്ങൾ പണിയാനും അതൊക്കെ സഹായിച്ചുകൊണ്ട്, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനൊക്കെ സഹായിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. ഇനി അതും ചെയ്യാൻ സാധിക്കാത്തവർക്ക് എന്ത് സാധിക്കും? അതായത് ഭക്തിയിലൂടെ അല്ലാതെ ചെയ്യണമെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? സാമൂഹ്യ സേവനം, രാജ്യസേവനം, അങ്ങനത്തെ സേവനങ്ങൾ ചെയ്തുകൊണ്ടും നിലയ്ക്കെത്താൻ സാധിക്കും. ഭക്തിയിലേക്ക് കടക്കാൻ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇനി അതും പറ്റാത്തവർക്ക് അഞ്ചാമത്തെ എന്ത് പറഞ്ഞു? ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ജ്ഞാനത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ധ്യാനിക്കാൻ സാധിക്കും. ധ്യാനത്തിലൂടെ ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഈ 5 കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഭക്തിയോഗം ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി അടുത്തത് ഒരു ഭക്തൻ എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഒരു ഭക്തൻ എന്ന് ഭഗവാൻ പറയാണ്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച്ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യാഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപിത മനോബുദ്ധിർ യോ മത് ഭക്ത സമേ പ്രിയഃ. അപ്പോൾ ഭഗവാന് പ്രിയപ്പെട്ട ഒരു ഭക്തൻ എങ്ങനെയുള്ളവനായിരിക്കും എന്ന് ഭഗവാൻ പറയാണ്. അതായത് ഒരു ഭക്തന്റെ ഗുണങ്ങളാണ് ഇനി പറയുന്നത്. മാത്സര്യം കൂടാതെ, ഫസ്റ്റ് എന്നു പറയുന്നത് മത്സരബുദ്ധി ഉണ്ടാവില്ല. മത്സരം കൂടാതെ സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധം ഇല്ലാതെ, മിഥ്യാഹങ്കാരം ഇല്ലാതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായിട്ട് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഹങ്കരിക്കുക. ഈ ഭൗതിക പ്രപഞ്ചം ഇവിടെ ഉള്ളതെല്ലാം ആരുടെയാണ്? ഭഗവാന്റെയാണ്. നമ്മുടേതാണെന്ന് നമ്മൾ ചിന്തിക്കുക. അതില്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായി, സദാ സംതൃപ്തനായി, നിയന്ത്രിതാത്മാവായിട്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഇത് തന്നെയാണ്. ഇതും ഓർഡർ വരുന്നത്. ഏറ്റവും ഫസ്റ്റ് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളവരെ കുറിച്ച്. അതായത് മത്സര ബുദ്ധി ഉണ്ടാവാൻ പാടില്ല, സർവ്വജീവാത്മാക്കളുടെ സുഹൃത്താണ്, ഒന്നിലും അവകാശബോധമില്ലാതെ, മിഥ്യാഹങ്കാരമില്ലാതെ, സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായിട്ട്, സദാ സംതൃപ്തനായിട്ട്, നിയന്ത്രിതാത്മാവായിട്ട്, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. യസ്മാൻ നോദിജതോ ലോകോ നോദിജതോ ദിജതേചയഃ ഹർഷാമർഷാഭയോദൈർഗിർ മുക്തോ യാസചമേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ഏതൊരുവനാലാണോ ഒരു വ്യക്തി അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഒരാളെ കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നില്ല, പിന്നെ അസ്വസ്ഥനായി തീരുന്നില്ല, സുഖദുഃഖങ്ങളും ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. അതിൽ എല്ലാ കാര്യങ്ങളെയും സമചിത്തതയോടെ നോക്കിക്കാണാൻ സാധിക്കുന്ന വ്യക്തി. അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതിർവ്യഥ സർവാരംഭ പരിത്യാഗി യോ മത് ഭക്ത സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ, വിശുദ്ധനായിട്ടുള്ളവൻ, നിപുണനായിട്ടുള്ളവൻ, ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവൻ, ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ പറയുന്നത് ഒരു ഭക്തൻ എങ്ങനെയാണ് പറഞ്ഞത്? സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്ത, വിശുദ്ധനായിട്ടുള്ളത്, നിപുണനായിട്ടുള്ളത്, ഉത്കണ്ഠ വ്യഥ ഇതൊന്നുമില്ലാത്തവൻ, ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായിട്ടുള്ള ഭക്തൻ, അങ്ങനെയുള്ള ഭക്തനും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയാണ്. യോന ഹൃഷ്യതി ന ദ്വേഷ്ടി നാശോ ജയതി ന കാംക്ഷതി ശുഭാശുഭാ പരിത്യാഗി ഭക്തിമാന്യാസ മേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായിട്ടുള്ള ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വരുമ്പോ സന്തോഷിക്കുന്നില്ല, ദേഷ്യം വരുമ്പോ ദേഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല, ആഗ്രഹങ്ങളില്ല, ഇതൊന്നും ശുഭം അശുഭം എല്ലാത്തിനെയും ത്യജിച്ച വ്യക്തി. അപ്പൊ എല്ലാതും ഒരേപോലെ, ഇതിനൊന്നും ഒരു പ്രാധാന്യമില്ല. അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു.
സമാ ശത്രോ ച മിത്രേ ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖദുഃഖേഷു സമാ സംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ഒരാൾ മാനിച്ചാലും അപമാനിച്ചാലും, ശീതവും ഉഷ്ണവും സുഖവും ദുഃഖവും ആദരവും അനാദരവും യശസ് ദുഷ്കീർത്തി, ഈ ദ്വന്ദ്ങ്ങളെല്ലാം ഒരേപോലെ, എല്ലാറ്റിനെയും ഒരേപോലെ കാണാൻ സാധിക്കുക. മുക്തനായിരിക്കുക, മൗനിയായിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കുക, സദാ സംതൃപ്തനായിരിക്കുക, എന്തായാലും അതിനേക്കാളും കൂടുതൽ ആഗ്രഹിക്കാതെ സംതൃപ്തനായിരിക്കുക, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഭഗവാൻ പറയാനിവിടെ ശത്രുക്കളോ മിത്രങ്ങളോട് സമഭാവനയോടെ മാനിച്ചാലും അപമാനിച്ചാലും, ശീതവും ഉഷ്ണം വന്നാലും സുഖം വന്നാലും ദുഃഖം വന്നാലും, ആദരവ് കാണിച്ചാലും അനാദരവ് കാണിച്ചാലും, യശസ് ദുഷ്കീർത്തി, ഈ പറഞ്ഞ ദ്വന്ദ്ങ്ങളെ ഒരേ വിധത്തിൽ കൈക്കൊള്ളാം. അസത് സംഘത്തിൽ നിന്ന് എപ്പോഴും മുക്തനായിരിക്കുക, എപ്പോഴും സത്സംഗത്തിൽ നിൽക്കുക, അസത് ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടില്ലാതിരിക്കുക, മൗനിയായിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കുക, സദാ സംതൃപ്തനായിരിക്കും. പിന്നെന്താണ്? ഗാർഹിക ബോധം ഉപേക്ഷിച്ചവൻ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും അത്തരത്തിലുള്ള അതൊക്കെ ഉപേക്ഷിച്ചതായിട്ടുള്ള ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. യേതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിപാസതേ ശ്രദ്ധാധാന മത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ. നാശരഹിതമായ ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ നാശരഹിതമായിട്ടുള്ളതാണ് എന്ത്? ഈ ഭക്തിയുടെ സേവന മാർഗം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. അതിനെ പിന്തുടർന്നുകൊണ്ട്, അത് പരമലക്ഷ്യമാക്കിക്കൊണ്ട്, ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പോൾ ഭക്തിയുടെ സേവനം എങ്ങനെയുള്ളതാണ്? നാശരഹിതമാണെന്ന് ഭഗവാൻ പറയാണ്. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തിയുടെ സേവന മാർഗം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായിട്ടും ഭഗവാനിൽ മുഴുകുന്നവർ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്നും ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യേവ ച